ദീപാവലിയോടനുബന്ധിച്ച് അയോധ്യയിൽ വീണ്ടും ലക്ഷദീപം തെളിഞ്ഞു. മൺചിരാതുകളുടെ വെളിച്ചത്തിൽ അയോധ്യ തിളങ്ങി. ലക്ഷത്തിലധികം ചിരാതുകളാണ് ചോട്ടി ദീപാവലി എന്നറിയപ്പെടുന്ന ദീപാവലിയുടെ തലേന്നാൾ സരയൂ നദീതീരത്ത് തെളിഞ്ഞത്. ഇത്രയധികം ദീപങ്ങൾ ഒന്നിച്ചു നിരന്നതോടെ 2 ഗിന്നസ് ലോക റെക്കോർഡുകളും അയോധ്യ സ്വന്തമാക്കി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഗിന്നസ് ലോക റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങി. ഉത്തർപ്രദേശ് സർക്കാർ ടൂറിസം വകുപ്പും ജില്ലാ ഭരണകൂടവും ചേർന്ന് സംഘടിപ്പിച്ച ദീപോത്സവത്തിൽ 26,17,215 ദീപങ്ങളാണ് തെളിഞ്ഞത്. എണ്ണവിളക്കുകളുടെ എണ്ണം വലിയ പ്രദർശനത്തിനുള്ള റെക്കോർഡും ഒരേ സമയം ഏറ്റവും കൂടുതൽ ആളുകൾ ആരതി നടത്തിയതിനുള്ള റെക്കോർഡുമാണ് നേടിയത്. ഇതിനായി സരയൂ നദിക്കരയിലുള്ള റാം കി പൈരിയിൽ വലിയ ജനാവലിയാണ് ഒത്തുകൂടിയത്. എണ്ണമറ്റ ദീപങ്ങൾ തെളിയുകയും മിന്നുന്ന ലേസർ ലൈറ്റ് ഷോയുടെ അകമ്പടിയോടെ ആകർഷകമായ രാമലീല അവതരണം അരങ്ങേറുകയും ചെയ്തതോടെ അന്തരീക്ഷം കൂടുതൽ സജീവമായി.